സർ, ഈ സഭാകവാടത്തിൽ ഈ ബജറ്റിനെതിരെ സത്യാഗ്രഹം ഇരിക്കുന്ന 4 UDF അംഗങ്ങളെ ഞാൻ ആദ്യമായി അഭിവാദ്യം ചെയ്യുകയാണ്. സർ, ഞാൻ ഈ ബജറ്റ് പ്രപ്പോസലിനെ എതിർക്കുന്നു. നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം, അതിരൂക്ഷമായ തൊഴിലില്ലായ്മ, കൊലപാതകങ്ങൾ, ബലാത്സംഗങ്ങൾ, സൈബർ തട്ടിപ്പുകൾ, പോക്സോ കേസുകൾ, ഗുണ്ടാക്രമണങ്ങൾ, കർഷക ജപ്തി എല്ലാം നമ്മുടെ സംസ്ഥാനത്ത് കൊടികുത്തി വാഴുമ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ബജറ്റ് പ്രസംഗത്തിൻ്റെ ആമുഖവും ഉപസംഹാരവും വിവിധ പത്രങ്ങളുടെ തലക്കെട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ജനങ്ങൾക്ക് വലിയ തമാശയായി തോന്നും. ഞാനൊന്ന് വായിക്കട്ടെ സർ. ആരംഭിക്കാൻ സർ. കേരളത്തെ സംബന്ധിച്ചിടത്തോളം അതിജീവനത്തിൻ്റെയും വീണ്ടെടുപ്പിൻ്റെയും വർഷമാകും വരാൻ പോകുന്നത് എന്ന ശുഭപ്രതീക്ഷ പങ്കുവെച്ചുകൊണ്ടാണ് കഴിഞ്ഞ വർഷത്തെ ബജറ്റ് പ്രസംഗം ഞാൻ ആരംഭിച്ചത്. ആ പ്രതീക്ഷ യാഥാർത്ഥ്യമായി എന്ന സന്തോഷം അറിയിച്ചുകൊണ്ട് 2023-24 സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റ് പ്രസംഗം ആരംഭിക്കാം. എല്ലാം ശരിയായി, എല്ലാം അംഗീകരിച്ച് ഉഷാറായി എന്നാണ് ആദ്യം, അതായത് ആമുഖം. ഇനി അതൊരു ഉപസംഹാരം. പേജ് 181, ഐറ്റം 568. ബജറ്റ് കേവലം കണക്കുകൾ മാത്രമല്ല, നാടിനെ കൂടുതൽ കരുത്തോടെ മുന്നോട്ട് നയിക്കാനുള്ള ഒരു സമീപന രേഖയാണ്. നമ്മുടെ നാടിനെ കൂടുതൽ പുരോഗതിയിലേക്കും വികസനത്തിലേക്കും നയിക്കാനുള്ള പ്രവർത്തന രേഖയായി ഈ ബജറ്റ് മാറുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഇതാണ് സർ ഉപസംഹാരം. ഞാൻ പറയട്ടെ, ഈ പാവങ്ങളുടെ പടത്തലവൻ എന്ന് എല്ലാവരും വിശേഷിപ്പിക്കുന്ന ബഹുമാനപ്പെട്ട AKG ഇപ്പോൾ ജീവിച്ചിരിക്കുന്നുണ്ട് എങ്കിൽ ഈ ബജറ്റ് പ്രസംഗം പാവപ്പെട്ടവന് നടുവടിക്കുന്ന ഈ ബജറ്റ് പ്രസംഗം പൊതുസ്ഥലത്ത് വെച്ച് കത്തിക്കുമായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. സർ, ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ ബഡ്ജറ്റ് പ്രസംഗത്തിൽ 153 പേജുകളിലായി 570 കാര്യങ്ങളാണ് പ്രതിപാദിച്ചിട്ടുള്ളത്. ഈ ബജറ്റ് പ്രസംഗത്തിൽ ഇടതുപക്ഷ സ്വഭാവമില്ലെന്ന് മാത്രമല്ല, സാധാരണക്കാരുടെ ജീവിതത്തെ വെല്ലുവിളിക്കുകയാണ്. സർ, ഇതിൽ 6 മുതൽ 16 വരെയുള്ള പാരഗ്രാഫുകളിൽ കേന്ദ്ര നയത്തെക്കുറിച്ചാണ് പറയുന്നത്. 15ാം ധനകാര്യ കമ്മീഷൻ്റെ കാലത്ത് കേരളത്തിന് ലഭിക്കേണ്ട വിഹിതത്തിൽ 6700 കോടി രൂപയുടെ കുറവ്, GST വരുമാനത്തിൽ 7000 കോടിയുടെ കുറവ്, കടമെടുപ്പ് കുറവ് വരുത്തിയതിൽ 4000 കോടിയുടെ കുറവ്, പബ്ലിക് അക്കൗണ്ട്സ് കടബാധ്യതയായി കണക്കാക്കിയ കേന്ദ്ര നയം കാരണം 10000 കോടിയുടെ വരുമാന നഷ്ടം, ബജറ്റിന് പുറത്ത് ധനം സമാഹരിക്കുന്നത് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കടബാധ്യതയായി കണക്കാക്കുന്നതിനാലും കടമെടുപ്പ് കുറവ് വരുത്തിയതിനാലും 7100 കോടി രൂപയുടെ നഷ്ടം, പദ്ധതികൾ വീതം വെപ്പിലും നഷ്ടം. സർ, ഇത് പ്രസംഗത്തിൽ പറയുക എന്നല്ലാതെ നേടിയെടുക്കാൻ എന്ത് നടപടിയാണ് ഈ ഗവൺമെൻറ് സ്വീകരിച്ചത്? മുമ്പ് കോൺഗ്രസ് കേന്ദ്രം ഭരിച്ചിരുന്ന സമയത്ത് ഭരണവും സമരവും ഒന്നിച്ച് നടത്തിയിരുന്ന ഇടത് ഗവൺമെൻറ് ഇപ്പോൾ BJP ഗവൺമെൻറ്റിനെതിരെ ഈ നയം സ്വീകരിക്കാതെ മൃദു സമീപനം നടത്തുന്നത് BJPയുമായി രഹസ്യ സന്ധി ചെയ്തതുകൊണ്ടാണ് എന്നാണ് ജനങ്ങൾ ധരിക്കുന്നത്. സർ, 37 പാരഗ്രാഫ് 37 മെയ്ക്ക് ഇൻ കേരള, വ്യവസായത്തിൽ യോജിച്ച തൊഴിൽ സംസ്കാരം ഇവർ നടപ്പാക്കുന്നതിൽ ഗവൺമെൻറ് പരാജയപ്പെട്ടു. കേരളത്തിൽ ഇൻവെസ്റ്റ്മെൻറ്റിന് സാമർഥ്യമുള്ള വ്യവസായികൾ ആരും തയ്യാറാവുന്നില്ല. വകുപ്പ് 54 പ്രവാസികളെക്കുറിച്ച് ധാരാളം പറയുന്നുണ്ട്. പക്ഷേ അവരുടെ വിമാനയാത്രാ ടിക്കറ്റുകൾ ഓരോ ദിവസവും 5 ഇരട്ടിയും 10 ഇരട്ടിയുമായി വർദ്ധിക്കുമ്പോൾ അതൊന്ന് കുറക്കാനുള്ള നടപടി സ്വീകരിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. സർ, 66 മുതൽ 84 വരെയുള്ള പാരഗ്രാഫുകളിൽ കൃഷിയെ സംബന്ധിച്ചാണ് പ്രതിപാദിക്കുന്നത്. നിത്യേന ഈ മേഖലയിൽ കൂലി വർദ്ധിക്കുന്നു, വളങ്ങളുടെ വില വർദ്ധിക്കുന്നു, മെഷീനറിയുടെ വില വർദ്ധിക്കുന്നു, ഉൽപ്പന്നങ്ങൾക്ക് മതിയായ വില ലഭിക്കുന്നില്ല. അതുകൊണ്ട് കർഷകർ അതീവ വിഷമത്തിലാണ്. ഇവ പരിഹരിക്കുന്നതിന് ഒരു നടപടിയും ബഡ്ജറ്റ് പ്രസംഗത്തിൽ കാണാനില്ല. സാർ, മാത്രമല്ല നെല്ല് തേങ്ങ സംഭരണവും പരാജയമായി. 140ാം വകുപ്പ്, അത് തദ്ദേശ സംഭരണത്തെക്കുറിച്ചാണ് പറയുന്നത്. പദ്ധതി വിഹിതം വെട്ടിക്കുറച്ചുകൊണ്ടേയിരിക്കുന്നു. സാർ, ഇവിടുത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് പ്രവർത്തിക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ്. ലൈഫിൽ വീട് നിർമ്മിക്കാൻ സാധിക്കാത്ത മാനദണ്ഡങ്ങൾ ഇറക്കുന്നു. കേന്ദ്രവും തദ്ദേശ സ്ഥാപനവും പണം ചെലവഴിക്കണം. അഥവാ വീട് നിർമ്മിച്ചാൽ അതിൻ്റെ പേര് സംസ്ഥാന ഗവൺമെൻറ്റിനും. പുതിയ വീടുകൾ നിർമ്മിക്കുവാൻ ഇപ്പോൾ സാധിക്കാതെ പോയിരിക്കുന്നു. 153 പാരഗ്രാഫിൽ അതിൽ സഹകരണത്തെക്കുറിച്ച്, സഹകരണ തത്വങ്ങൾ തന്നെ ഇല്ലാതായി. സർ, ഇപ്പോൾ പുതിയ കരട് ബില്ലിലും അധികാര
വികേന്ദ്രീകരണത്തെക്കുറിച്ച് സംസാരിക്കുന്നില്ല, അധികാര കേന്ദ്രീകരണമാണ്. രജിസ്ട്രാറും ഗവൺമെൻറ്റും ഇവർക്ക് നൽകുന്ന അധികാരം വളരെ വിശാലമാണ് സർ, ഇവർക്ക് നൽകുന്ന അധികാരം. അതുപോലെ തന്നെ മലപ്പുറത്ത് JR ഒരു രാജകൽപ്പന ഇറക്കി, അതായത് ഈ സഹകരണ ബാങ്കുകൾ പരസ്യം പോലും നൽകാൻ പാടില്ല. 2005 മുതൽ 27 വരെയുള്ള വകുപ്പുകളിൽ വ്യവസായത്തെക്കുറിച്ചാണ് പറയുന്നത് സർ. ഒരു വ്യവസായം UDF ഗവൺമെൻറ് ഭരിച്ചപ്പോൾ എത്ര വ്യവസായങ്ങൾ, ആയിരക്കണക്കിന് ആളുകൾ ജോലി ഒരു വൻകിട വ്യവസായം പോലും ഇവിടെ കൊണ്ടുവന്നിട്ടില്ല. ഞാൻ വെറും 6 മിനിറ്റ് ആയതുകൊണ്ട് അധികം നീട്ടുന്നില്ല സർ. ഇവിടെ ബഹുമാനപ്പെട്ട ഗോവിന്ദൻ മാസ്റ്റർ മുസ്ലിം ലീഗിൽ നല്ല സർട്ടിഫിക്കറ്റ് നൽകി. അത് അംഗീകരിക്കാൻ നമ്മുടെ ബഹുമാനപ്പെട്ട ശ്രീ കാനം രാജേന്ദ്രൻ അവർക്ക് സാധിച്ചില്ല, അദ്ദേഹം എതിർത്തു. എന്നാൽ ഇപ്പോൾ ധാരാളം ഇടത് ഗവൺമെൻറ്റിനെ കുറിച്ച് സംസാരിച്ചു. പക്ഷേ അച്യുതമേനോൻ ഗവൺമെൻറ് ഈ ഭൂപരിഷ്കരണ നിയമം കേരളത്തിൽ നടപ്പാക്കിയ അച്യുതമേനോൻ ഗവൺമെൻറ് നമ്മൾ ഒന്നിച്ചായിരുന്നല്ലോ, ഒന്നുപോലും അവർ ഒരു സെൻസ് സാർ. നമ്മൾ എൻ്റെ മണ്ഡലത്തിൽ എൻ്റെ ഒരു മെഡിക്കൽ കോളേജ് ഉണ്ട്, അതിൻ്റെ ജനറൽ ആശുപത്രി അതിൻ്റെ വിപുലീകരണം 50 ഏറ്റെടുക്കണം സർ. ഒരു ചെറിയ റോഡ് ജംഗ്ഷൻ മുതൽ ചെരണി വരെ റോഡ് മന്ത്രി നേരിട്ട് വന്ന് കണ്ടതാണ്.